നിങ്ങളുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് വാഹനം എന്തെങ്കിലും വാർണിംഗ് സിഗ്നൽസ് തരുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു വാർണിംഗ് സൗണ്ട് തരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുന്ന സമയത്ത് എന്തെങ്കിലും രീതിക്ക് ഇതുപോലെ ഒരു വാർണിംഗ് സൗണ്ട് കേൾക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ കാണിക്കുന്നത് പോലെ ഈ ടൈപ്പ് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്തെങ്കിലും പ്രോബ്ലം അതിനകത്ത് കാണും. നമ്മുടെ ക്ലസ്റ്റർ മീറ്ററിലോട്ട് അന്നേരം നോക്കണം. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. യെസ്, ഈ കാണുന്നത് നമുക്ക് മനസ്സിലായതുപോലെ നമ്മുടെ വാഹനത്തിന്റെ ഹാൻഡ് ബ്രേക്കിന്റെ വാർണിംഗ് ലൈറ്റ് കത്തിക്കിടക്കുകയാണ്. ഈ ഹാൻഡ് ബ്രേക്കിന്റെ വാർണിംഗ് ലൈറ്റ് കത്തിക്കിടക്കുന്നത് നമ്മുടെ ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഹാൻഡ് ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്ത് കാണിച്ചു തരാം. യെസ്, ആ ലൈറ്റും പോയി, വാർണിംഗിന്റെ സൗണ്ടും പോയി. അപ്പോൾ ഇതിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ വാഹനത്തിൽ എന്തെങ്കിലും രീതിക്ക് ഒരു സൗണ്ട്, അതായത് ഒരു ബീപ്പ് സൗണ്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ ക്ലസ്റ്റർ മീറ്ററിലോട്ട് നോക്കുക. മീറ്ററിനകത്ത് എന്തെങ്കിലും വാർണിംഗ് ലൈറ്റ് കത്തിക്കിടപ്പുണ്ടോ എന്ന് ജസ്റ്റ് നോക്കുക. അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. സീറ്റ് ബെൽറ്റ് ആകാം, ഹാൻഡ് ബ്രേക്ക് ആകാം, ഇതുപോലെ ഏതൊരു കാര്യം വേണം. ഡോറ് തുറന്ന് കിടന്നാൽ വരാം. ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും ഈ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കും. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക.